ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏഴാം ക്ലാസ് അൽ ഫിഖ്ഹിൽ ഇസ്ലാമിൻ്റെ മറ്റൊരു ജുമുഅത്ത് ചോദ്യ പേപ്പറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പം വിശദമായിട്ട് ഞാൻ കഴിഞ്ഞ ചോദ്യ പേപ്പറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചോദ്യങ്ങൾ വായിച്ച് ആൻസർ മാത്രമേ പറയുകയാണ്. അപ്പോൾ എല്ലാവരും ചോദ്യങ്ങൾ മനസ്സിലാക്കുക, ഇതുപോലെ ആവർത്തിച്ചു വരാൻ ഇനിയും സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. 1 മുതൽ 6 വരെ കോളത്ത് ശരി ഇടപെടുത്താനാണ്. 1. ജുമുഅ നിർബന്ധമില്ലാത്തവർ ആരാണ്? ദീർഘയാത്രക്കാർക്കാണ് ജുമുഅ നിർബന്ധമില്ലാത്തവർ. നാട്ടിൽ താൽക്കാലിക താമസക്കാരനോ സ്ഥിര താമസക്കാരനോ ആയ എല്ലാ മുക്കല്ലഫായ പുരുഷന്മാർക്കും ജുമുഅ നിർബന്ധമാണ്. അപ്പൊ ദീർഘയാത്ര ചെയ്യുന്നവർ, അവർക്ക് ജുമുഅ നിർബന്ധമില്ല. ദൂരത്തേക്കുള്ള ഹലാലായ യാത്രക്കാർക്കും രോഗം പോലുള്ള കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർക്കും ജുമുഅ നിർബന്ധമില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും 132 കിലോമീറ്റർ കുറയാത്ത ദൂരത്തേക്കുള്ള ഹലാലായ യാത്രക്കാർക്കും രോഗം പോലുള്ള കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർക്കും ജുമുഅ നിർബന്ധമില്ല. അപ്പൊ അതുപോലെ രോഗികൾക്ക്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക് എന്നൊക്കെ ഓപ്ഷൻ വരാം, മനസ്സിലാക്കണം. അടുത്തതെന്താണ്? 4 റക്അത്തുള്ള നിസ്കാരം 2 റക്അത്താക്കി നിസ്കരിക്കൽ, അതിനാണ് എന്ത് കസ്റി എന്ന് പറയും, കസ്റാക്കൽ. 4 റക്അത്തുള്ള നിസ്കാരത്തെ 2 റക്അത്താക്കി നിസ്കരിക്കുന്നതിനാണ് കസ്റി എന്ന് പറയുന്നത്. അടുത്തതെന്താണ്? 1 റക്അത്ത് ജമാഅത്തായി നടക്കുക, 1 റക്അത്ത് ജമാഅത്തായി നടക്കുക ജുമയുടെ ഷർത്താണ്, ജുമയുടെ ഷർത്താണ്. അപ്പൊ ജുമയുടെ ഷർത്ത്, ജുമയുടെ ഫർള്, ജുമയുടെ സുന്നത്തുകളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഏതാ ചോദ്യം വരാന്ന് പറയാൻ പറ്റില്ല, മനസ്സിലാക്കി പഠിക്കുക. അടുത്തതെന്താണ്? മയ്യിത്ത് നമസ്കാരത്തിൽ 3 തക്ബീറിന് ശേഷം ദുആ ചെയ്യണം, മയ്യിത്ത് നമസ്കാരത്തിന് ശേഷം 3 തക്ബീറിന് ശേഷം ദുആ ചെയ്യണം. മയ്യിത്ത് നമസ്കാരത്തിന് 4 തക്ബീറുകളാണുള്ളത്. 1 തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതുക, 2 തക്ബീറിന് ശേഷം സ്വലാത്ത് ചൊല്ലുക, 3 തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, 4 തക്ബീറിന് ശേഷം സ്വലാം ചൊല്ലി വിരമിക്കുക, മനസ്സിലാക്കുക. അടുത്തതെന്താണ്? അൻസാറുകൾ മയ്യത്തിന്റെ അടുത്ത് വെച്ച് ഓതാറുണ്ടായിരുന്നു സൂറത്തുൽ ബക്കറ. അൻസാറുകൾ മയ്യത്തിന്റെ അടുത്ത് വെച്ചിട്ട് ഓതാറുണ്ടായിരുന്നു സൂറത്തുൽ ബക്കറ. മയ്യത്ത് കഫൻ ചെയ്യുന്നതിന് മുമ്പ് മയ്യത്ത് നിസ്കരിക്കൽ കറാഹത്താണ്. മയ്യത്ത് കഫൻ ചെയ്യുന്നതിന് മുമ്പ് മയ്യത്ത് നിസ്കരിക്കൽ കറാഹത്താണ്. ഇനി ഇവിടെ ചേരുമ്പഴി ചേർക്കാനാണ്. അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ ഓതൽ എന്താണ്? ഹറാമാണ്. അപ്പൊ എന്നെ സി എഴുതി കൊടുക്കാം. കുടുംബ ബന്ധം പുലർത്താനുള്ള യാത്ര സുന്നത്തായ യാത്രയാണ്. അപ്പൊ അതിന്റെ ഇ എഴുതാം. മയ്യത്തിന് ശരീരത്തിൽ നഖം നീക്കല്, മയ്യത്തിന്റെ ശരീരത്തിൽ നിന്ന് നഖം നീക്കല് കറാഹത്താണ്. മയ്യത്തിന്റെ ശരീരത്തിൽ നഖം, മുടി തുടങ്ങിയവ നീക്കൽ കറാഹത്താണ്. നമ്മൾ പാടത്ത് പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്ക. മയ്യത്ത് കമഴ്ത്തി കിടത്തലും ശരീരത്തിൽ മുറിവുണ്ടാക്കലും ഹറാമാണ്. കമഴ്ത്തി കിടത്തലും ശരീരത്തിൽ മുറിവുണ്ടാക്കലൊക്കെ ഹറാമാണ്. ഗർഭസ്ഥ ശിശു ജീവിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ മയ്യത്തായ ഗർഭിണിയെ ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയെ പുറത്തെടുക്കൽ നിർബന്ധമാണ്. ഗർഭിണി മരിച്ചാല് അതിന്റെ ഗർഭസ്ഥ ശിശു ജീവിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയെ പുറത്തെടുക്കൽ നിർബന്ധമാണ്, മനസ്സിലാക്ക. അടുത്തെന്താണ്? ഫർളായ ഹജ്ജിന് വേണ്ടിയുള്ള യാത്ര, ഫർളായ ഹജ്ജിന് വേണ്ടിയുള്ള യാത്ര വാജിബാണ്. അപ്പൊ അതിന്റെ ബി എഴുതാം. അടുത്തെന്താണ്? ഭർത്താവ് ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കല്, ഭർത്താവ് ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കൽ ജായിസാണ്. അത് ഭാര്യക്ക് ഭർത്താവിനെയും കുളിപ്പിക്കാം, മനസ്സിലാക്കാം. അപ്പൊ ഇതുപോലെ പാഠത്തിൽ വന്ന തദ്രിബാത്തിന്റെ ഭാഗത്ത് വന്ന മാച്ച് ചെയ്യാനുള്ളൊക്കെ നന്നായി മനസ്സിലാക്കാൻ ഞാൻ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തതെന്താണ്? പൂരിപ്പിക്കാനാണ്. ഇമാമിനോടൊപ്പം ഡേഷ് ലഭിച്ചാൽ മസ്ബൂക്കിന് റക്കായത്ത് ലഭിക്കും. എന്ത് ലഭിച്ചാലാണ്? ഇമാമിനോടൊപ്പം തുമനീനത്തോടെ റുക്കൂ ലഭിച്ചാൽ, മസ്ബൂക്കിന് റക്കായത്ത് ലഭിക്കും, മനസ്സിലാക്കുക.
അടുത്തത് ജമാഅത്ത് നിസ്കാരവുമായി ബന്ധമുള്ള ഡാഷ് ഉണ്ടായാൽ ജമാഅത്തിൻ്റെ കൂലി ലഭിക്കുകയില്ല. എന്താണ് ജമാഅത്തുമായി ജമാഅത്ത് നിസ്കാരവുമായി ബന്ധമുള്ള കറാഹത്തുണ്ടായാൽ, കറാഹത്തുകൾ ഉണ്ടായാൽ, അപ്പോൾ ആ ഭാഗത്തിൽ പറയുന്നുണ്ട് കറാഹത്തുകൾ ജമാഅത്ത് നിസ്കാരത്തിൽ എങ്ങനെയാണ് കറാഹത്തുകൾ വരിക എന്നുള്ളത് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു പാരഗ്രാഫായിട്ട് തന്നെ ഉണ്ട്, നന്നായി മനസ്സിലാക്കി പഠിക്കുക. അതുണ്ടായാൽ ജമാഅത്തിൻ്റെ കൂലി ലഭിക്കുകയില്ല. മുബ്തദിഉ, ഫാസിഖ്, കുട്ടി തുടങ്ങിയവരുടെ തുടരലൊക്കെ കറാഹത്താണ്. ഒറ്റക്ക് നിസ്കരിക്കലാണ് അവിടെ അവരെ തുടരുന്നതിനേക്കാൾ നല്ലത്. മനസ്സിലാക്കാം. അടുത്തതെന്താണ്? സ്ത്രീകൾക്ക് നിസ്കാരത്തിന് വീടാണ് ഉത്തമം. പിന്തിച്ച് ജംആക്കുന്നവൻ ഒന്നാമത്തെ നിസ്കാരത്തിൻ്റെ സമയത്ത് ജംഇനെ കരുതണം. പിന്തിച്ച് ജംആക്കി നിസ്കരിക്കുന്നവൻ ഒന്നാമത്തെ നിസ്കാരത്തിൻ്റെ സമയത്ത് ജംഇനെ കരുതണം. അടുത്തതെന്താണ്? അസ്അലുല്ലാഹൽ അലീം റബ്ബ് ഡാഷ് അൻ യഷ്ഫിയക. രോഗിയുടെ അടുത്ത് ചെന്നാൽ 7 തവണ ദുആ ചെയ്യൽ സുന്നത്താണ്. രോഗിയോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടലും സുന്നത്താണ്. അപ്പൊ അവിടെ പറഞ്ഞ ദുആ ആണ് എന്താണ്? അസ്അലുല്ലാഹുൽ അലീമ റബ്ബൽ അർശിൽ അലീം അൻ യഷ്ഫിയക. റബ്ബൽ അർശിൽ അലീം അൻ യഷ്ഫിയക. അടുത്തത് മരണാസന്നയായ വ്യക്തിയെ ഡേഷിക്ക് നേരെ കിടത്തണം. കിബിലക്ക് നേരെ കിടത്തണം. കിബിലക്ക് നേരെ കിടത്തണം. അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ജുമാ സാധുവാകാൻ വേണ്ട ആളുകൾ എത്രയാണ്? 40 ആളുകളാണ് വേണ്ടത്. മസ്ബൂക്ക് തക്ബീർ ചൊല്ലിയ ഉടനെ ഓതണം എന്ത്? എന്താണ് ഫാത്തിഹ? മസ്ബൂക്ക് തക്ബീർ ചൊല്ലിയ ഉടനെ ഫാത്തിഹ എന്നിവ ഓതണം. ആരാണ് മസ്ബൂക്ക്? ആരാണ് മസ്ബൂക്ക്? തക്ബീർ ചൊല്ലിയതിന് ശേഷം ഇമാമിനോടൊപ്പമുള്ള ഖിയാമിൽ ഫാത്തിഹ ഓതാൻ സമയം കിട്ടാത്തവൻ മസ്ബൂക്ക്. ഇമാമിനോടൊപ്പം ഫാത്തിഹ ഓതാൻ സമയം കിട്ടാത്തവനാണ് മസ്ബൂക്ക്. എന്നാൽ സമയം കിട്ടിയവൻ മുവാഫിക്കാണ്. ഇമാമിനോടൊപ്പം ഫാത്തിഹ ഓതാൻ സമയം കിട്ടിയവന് മുവാഫിക്ക് എന്ന് പറയും. ഫാത്തിഹ ഓതി തീർക്കൽ നിർബന്ധമാണ് ആർക്ക്? ഫാത്തിഹ ഓതി തീർക്കൽ നിർബന്ധമാണ് ആർക്ക്? ആർക്കാണ്? വജ്ജഹത്ത് ഓതിയത് കൊണ്ട്, സാവധാനം ഓതുന്ന ആളായതുകൊണ്ടോ ഫാത്തിഹ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മുവാഫിക്ക് ഇമാമിനോടൊപ്പം റുക്കൂ ചെയ്യാൻ പാടില്ല. മുവാഫിക്ക് ഇമാമിനോടൊപ്പം റുക്കൂ ചെയ്യാൻ പാടില്ല. അവര് ഫാത്തിഹ ഓതി തീർക്കൽ നിർബന്ധമാണ്. അപ്പൊ അത് മനസ്സിലാക്കാം. അടുത്തതെന്താണ്? 5 വക്ത് നിസ്കാരം പുരുഷന്മാർക്ക് ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ വിധി. 5 വക്ത് പുരുഷന്മാർക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ ഫർള് കിഫായയാണ്. പുരുഷന്മാർ 5 നേരവും മസ്ജിദിൽ വെച്ച് ജമാഅത്തായിട്ടാണ് നിസ്കരിക്കേണ്ടത്. അത് ഫർള് കിഫായയാണ്. ഒരു മഹല്ലിൽ ഫർള് നിസ്കാരങ്ങളുടെ ജമാഅത്ത് നടക്കാതിരുന്നാൽ അവിടെയുള്ള എല്ലാ മുക്കല്ലഫായ പുരുഷന്മാരും കുറ്റക്കാരാവും. ജമാഅത്ത് നിസ്കാരത്തിന് 27 ദർജ പ്രതിഫലമുണ്ട്. ജമാഅത്തിന് 27 ദർജ പ്രതിഫലമുണ്ട്. മനസ്സിലാക്കുക. അടുത്തതെന്താണ്? രോഗിയെ സന്ദർശിക്കൽ ഓർമ്മിപ്പിക്കും എന്തിന്? എന്തിനെയാണ്? രോഗിയെ സന്ദർശിക്കൽ സാമൂഹ്യ ഉത്തരവാദിത്തമാണ്. അത് പരലോകത്തെ ഓർമ്മിപ്പിക്കും, സ്നേഹബന്ധം ഊഷ്മളമാക്കും, ഹൃദയത്തെ ലോലമാക്കും. അപ്പോൾ പരലോകത്തെ ഓർമ്മിപ്പിക്കും എന്നത് നമുക്കിവിടെ എഴുതാം. രോഗിയെ സന്ദർശിക്കുന്നത് അത് പരലോകത്തെ ഓർമ്മിപ്പിക്കും എന്ന് നമുക്കിവിടെ എഴുതാം. അപ്പോൾ പിന്നെയും പറയുന്നുണ്ട്, സ്നേഹബന്ധം ഊഷ്മളമാക്കും, ഹൃദയത്തെ ലോലമാക്കും. അടുത്തതെന്താണ്? മുങ്ങി മരിച്ചവനെ കുളിപ്പിക്കുന്നതിൻ്റെ വിധി എന്ത്? മുങ്ങി മരിച്ചവനെ കുളിപ്പിക്കൽ നിർബന്ധമാണ്. മയ്യത്ത് കരിഞ്ഞത് കൊണ്ടോ മറ്റോ കുളിപ്പിക്കാൻ പ്രയാസമായാൽ തയമ്മും ചെയ്തു കൊടുക്കണം. മയ്യത്തിനെ കുളിപ്പിക്കാൻ കഴിയാത്ത എന്ത് ബുദ്ധിമുട്ട്, കത്തിക്കരിഞ്ഞതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അവർക്ക് തയമ്മും ചെയ്തു കൊടുക്കണം. മനസ്സിലാക്കുക. ജുമാക്ക് എത്ര ഷർത്തുകളുണ്ട്? ജുമാക്ക് 6 ഷർത്തുകളുണ്ട്. ജുമാക്ക് 6 ഷർത്തുകളുണ്ട്. വെള്ളിയാഴ്ചയുടെ പ്രധാന സുന്നത്തുകൾ പറയുന്നുണ്ട് പാഠത്തിൽ. അത് 8 എണ്ണം പറയുന്നുണ്ട്. വെള്ളിയാഴ്ച കറാഹത്തുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. 5 എണ്ണം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പഠിക്കണം. അടുത്തത് ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. എന്താണ്?
മുഹമ്മദ് അൽ ഖാത്തിബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പൊള്ളിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിച്ചതുണ്ട്. അപ്പൊ അത് നിങ്ങൾ എത്രാമത്തെ പാഠത്തിൽ അഞ്ചാമത്തെ പാഠത്ത് പറയുന്നുണ്ട്. അവസാന ഭാഗത്ത് മുഹമ്മദ് ഹാത്തിബ് പറയുന്നുണ്ട്, എൻ്റെ കൈ പൊള്ളിയപ്പോൾ എന്നെയും കൊണ്ട് ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടുക്കൽ ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തോ മന്ത്രിച്ചു കയ്യിൽ ഊതി. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിച്ചതെന്ന് ഉമ്മയോട് ചോദിച്ചപ്പോൾ അവിടെ പറയുന്നുണ്ട്, എന്താണ്? അദ്ഹബിൽ ബഗ്സ റബ്ബൻ നാസി ഇഷ്ഫി അന്ത ഷാഫി ലാ ഷാഫി ഇല്ലാ അന്ത. അപ്പൊ അത് നന്നായി പഠിക്കുക, അതുപോലെ എഴുതാൻ വന്നാൽ നമുക്ക് എഴുതാൻ കഴിയണം. അടുത്തത് എന്താണ്? മരണാസന്നയായ രോഗിയെ സന്ദർശിക്കുന്നവൻ എന്തു ചെയ്യണം? എന്തു ചെയ്യണം? മരണാസന്നയായ രോഗിയെ സന്ദർശിക്കുന്നവൻ എന്താണ്? കടങ്ങളും മറ്റ് ഹക്കുകളും വീട്ടാൻ ഓർമ്മിപ്പിക്കുകയും തൗബക്കും വസീയത്തിനും പ്രേരിപ്പിക്കുകയും വേണം. മരണാസന്നയാണെങ്കിൽ കടങ്ങളും മറ്റ് ഹക്കുകളും വീട്ടാൻ ഓർമ്മിപ്പിക്കുകയും തൗബക്കും വസീയത്തിനും പ്രേരിപ്പിക്കുകയും ചെയ്യണം. അഞ്ചാമത്തെ പാഠത്ത് തന്നെയാണ് അവൻ പറയുന്നത്. അടുത്തെന്താണ്? ജുമുഅയിൽ രണ്ടാം റക്കാഅത്തിലെ റുക്കുഇന് ശേഷം ഇമാമിനെ തുടർന്നവൻ എന്തു ചെയ്യണം? അപ്പം ഈ ചോദ്യം നമ്മൾ കഴിഞ്ഞ ചോദ്യ പേപ്പറിലും വായിച്ചിട്ടുണ്ട്. അപ്പോൾ ജുമുഅയിലെ രണ്ടാം റക്കാഅത്തിന് റുക്കുഇന് ശേഷം ഇമാമിനെ തുടരുന്നവനെ ജുമുഅയുടെ നിയ്യത്ത് ചെയ്ത് തുടരുകയും ഇമാമിൻ്റെ സലാമിനു ശേഷം ളുഹറായി പൂർത്തീകരിക്കുകയും വേണം. ഇമാമിൻ്റെ രണ്ടാം റക്കാഅത്തിൽ റുക്കുഇൽ തുമാനീനത്ത് ലഭിക്കുന്നതാണെങ്കിൽ അവന് ജുമാ ലഭിക്കും. എന്നാൽ റുക്കുഇന് ശേഷമാണ് വന്നതെങ്കിൽ ജുമയുടെ നിയ്യത്ത് ചെയ്ത് തുടരുകയും ഇമാമിൻ്റെ സലാമിന് ശേഷം ളുഹറായി പൂർത്തീകരിക്കുകയും വേണം. മനസ്സിലാക്കുക. അടുത്തെന്താണ്? ഇമാമിൻ്റെ ചലനങ്ങൾ മഅ്മൂമ് എങ്ങനെ അറിയും? ജമാഅത്ത് സ്വഹീഹ് ആവാനുള്ള ഷർത്തുകൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പറയുന്നുണ്ട്, ഇമാമിൻ്റെ ചലനങ്ങൾ മഅ്മൂം അറിയുക. എങ്ങനെയാണ് അറിയുക? ഇമാമിനെയോ മുന്നിലെ സഫുകളെയോ കണ്ടോ ഇമാമിൻ്റെ ശബ്ദം കേട്ടും ചലനങ്ങൾ അറിയാവുന്നതാണ്. മനസ്സിലാക്കുക. അടുത്തെന്താണ്? പരസ്പരം മുന്തിച്ചും പിന്തിച്ചും ജമാക്കാവുന്ന നിസ്കാരങ്ങൾ ഏതെല്ലാം? മുന്തിച്ചും പിന്തിച്ചും ജമാക്കാവുന്നത്. അപ്പം നമ്മൾ കസ്ർ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, നാല് റക്കാഅത്തുള്ള നിസ്കാരത്തെ രണ്ട് റക്കാഅത്താക്കി ചുരുക്കലാണ് കസ്ർ. കസ്റാക്കാൻ പറ്റുന്ന യാത്രയിൽ ജംഉം അനുവദനീയമാണ്. ലുഹറും അസറും അതുപോലെ മൈരിബും ഇഷാവും, ഇതിനെ പരസ്പരം മുമ്പോട്ടും പിമ്പോട്ടും ജമാക്കാം. മുന്തിച്ചും പിന്തിച്ചും ജമാക്കാം. മനസ്സിലാക്കുക. ലുഹറിനെ അസറിലേക്കും അസറിനെ ലുഹറിലേക്കും മുന്തിക്കുകയും പിന്തിക്കുകയും ചെയ്യാം. അതുപോലെ മൈരിബിനെ ഇഷായിലേക്കും ഇഷായിനെ മൈരിബിലേക്കും മുന്തിച്ചും പിന്തിച്ചും ജമാക്കാവുന്നതാണ്. അപ്പം മനസ്സിലാക്കുക. എന്നാൽ അസറിനെ മൈരിബിലേക്കോ ഇഷായിനെ സുബിഹിലേക്കോ സുബിഹിയെ ലുഹറിലേക്കോ ജമാക്കാവുന്നതല്ല. അതവിടെ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ നാല് റക്കാഅത്തുള്ള നിസ്കാരങ്ങളെ ഖസ്റാക്കാൻ പറ്റുകയുള്ളൂ. അതായത് ലുഹറും അസറും ഇഷാവും ഖസ്റാക്കുക. അപ്പോൾ മൈരിബും സുബിഹിയും മൂന്ന് റക്കാഅത്താണ്, സുബിഹി രണ്ട് റക്കാഅത്താണ്. അതിനെ രണ്ട് റക്കാഅത്താക്കി ചുരുക്കി നിസ്കരിക്കാൻ പറ്റൂല. മൈരിബിനെ മൂന്ന് റക്കാഅത്ത് തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ട് വേണം ഇഷായിലേക്കും ജമാക്കാൻ. മനസ്സിലാക്കാം. അടുത്തതെന്താണ്? രോഗിയെ സന്ദർശിച്ചാൽ ലഭിക്കുന്ന രണ്ട് നേട്ടം എന്താണ്? രോഗിയെ സന്ദർശിക്കുന്നവർക്ക് ലഭിക്കുന്ന രണ്ട് നേട്ടം, അത് പരലോകത്തെ ഓർമ്മിപ്പിക്കും, സ്നേഹബന്ധം ഊഷ്മളമാക്കും, ഹൃദയത്തെ ലോലമാക്കും. അപ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കിയതാ, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോടുള്ള ആറ് കടമകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗി സന്ദർശനം എണ്ണിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? രോഗിയെ സന്ദർശിക്കുന്നവർ അവിടെ നിന്ന് മടങ്ങുന്നത് വരെ സ്വർഗത്തിലാണ്. അത് രാവിലെയാണെങ്കിൽ വൈകുന്നേരം വരെയും, വൈകുന്നേരമാണെങ്കിൽ രാവിലെ വരെയും 70,000 മലക്കുകൾ അവന് പാപമോചനം തേടും. മനസ്സിലാക്കുക. രോഗി സന്ദർശനത്തെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു എന്ന് ചോദ്യം വന്നാല്,
ഇതാണ് മനസ്സിലാക്കി എഴുതേണ്ടത് ട്ടാ. അടുത്തത് എന്താണ്? മയ്യത്തിൻ്റെ കണ്ണുകൾ അടച്ചു കൊടുക്കുമ്പോൾ എന്ത് ചൊല്ലണം? എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി വലാമില്ലത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞുകൊണ്ടാണ് കണ്ണുകൾ അടച്ചു കൊടുക്കേണ്ടത്. അടുത്ത എന്താണ്? മയ്യത്ത് നിസ്കാരത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഈ ചോദ്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ചോദ്യ പേപ്പറിലും വായിച്ചതാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണെന്നുള്ളത്. എന്താണ്? 100 മുസ്ലിങ്ങൾ ഒരു മയ്യത്തിന് ശുപാർശ ചെയ്തുകൊണ്ട് നിസ്കരിച്ചാൽ അവരുടെ ശുപാർശ സ്വീകരിക്കപ്പെടാതിരിക്കില്ല, അള്ളാഹു സ്വീകരിക്കപ്പെടാതിരിക്കില്ല. മനസ്സിലാക്കുക, 100 മുസ്ലിങ്ങൾ ഒരു മയ്യത്തിന് വേണ്ടി ശുപാർശ ചെയ്തുകൊണ്ട് നിസ്കരിച്ചാൽ അവരുടെ ശുപാർശ അള്ളാഹു സ്വീകരിക്കപ്പെടാതിരിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണത്. അടുത്തത് എന്താണ്? 5 വരിയിൽ കുറയാൻ സലാത്തുൽ ജമാഅത്ത്, ജമാഅത്ത് നിസ്കാരത്തെ കുറിച്ചിട്ടാണ് എഴുതേണ്ടത്. നിങ്ങളുടെ ഒന്നാമത്തെ പാഠം തന്നെ സലാത്തുൽ ജമാഅത്ത്, അതൊന്ന് മനസ്സിലാക്കുക. എന്തൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്? എന്താണ്? അദാൻ കേട്ടിട്ടും മതിയായ കാരണമില്ലാത്ത ജമാഅത്തിന് വരുന്നില്ലെങ്കിൽ അവന് നിസ്കാരമില്ല. പുരുഷന്മാർക്ക് 5 നേരം മസ്ജിദിൽ വെച്ച് ജമാഅത്തായിട്ടാണ് നിസ്കരിക്കേണ്ടത്. അത് ഫർള് കിഫായയാണ്. ഒരു മഹല്ലിൽ ഫർള് നിസ്കാരങ്ങളുടെ ജമാഅത്ത് നടക്കാതിരുന്നാൽ അവിടെയുള്ള എല്ലാ മുക്കല്ലഫായ പുരുഷന്മാരും കുറ്റക്കാരാണ്. ജമാഅത്ത് നിസ്കാരത്തിന് 27 ദറജ പ്രതിഫലമുണ്ട്. അംഗസംഖ്യ കൂടുതലുള്ള ജമാഅത്തിന് ഏറെ പുണ്യകരമാണ്. അംഗസംഖ്യ കൂടുതലുള്ള ജമാഅത്ത് ഏറെ പുണ്യകരമാണ്. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വീടാണ് ഉത്തമം. ജമാഅത്ത് സ്വഹീഹാകാൻ ഷർത്തുകളൊക്കെ ഉണ്ട്. ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നു എന്നോ ജമാഅത്ത് നിസ്കരിക്കുന്നു എന്ന് മഅ്മൂം നിയ്യത്ത് ചെയ്യണം. പിന്നെ ഇമാം ജമാഅത്തിന് നിയ്യത്ത് ചെയ്യൽ സുന്നത്താണ്. എന്നാൽ ജുമുഅയിൽ ഇമാം ജമാഅത്തിന് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. അതൊക്കെ ചേർത്തിട്ട് 5 വരി കുറയാതെ മനസ്സിലാക്കി പഠിക്കുക. അടുത്തത് മരണത്തെ ഓർക്കലാണ്. നമ്മളെ 7-ാമത്തെ പാഠം അതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പം മനസ്സിലാക്കുക. എന്താണ്? ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എല്ലാ രാത്രിയിലും പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂട്ടും. തുടർന്ന് അവർ മരണം, ഖിയാമത്ത് നാള്, പരലോക ജീവിതം എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യും. മരണത്തെ ഓർത്ത് അവർ കരയാറുമുണ്ടായിരുന്നു. മരണത്തെ ഓർക്കുന്നത് വർദ്ധിപ്പിക്കണം. തൗബ ചെയ്ത് ഹക്കുകളും കടങ്ങളും വീട്ടണം. അതിന് വേണ്ടി തയ്യാറാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ ഓർക്കുന്നത് നിങ്ങൾ വർദ്ധിപ്പിക്കണം. എന്നാൽ മരണത്തെ ആഗ്രഹിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിഷമങ്ങളുടെ പേരിൽ ആരും മരണത്തെ കൊതിക്കരുത്. കഠിനമായ വിഷമമുണ്ടെങ്കിൽ അല്ലാഹുമ്മ ഹീനി മാ കാനത്തിൽ ഹയാത്തു ഹൈറൽ ലീ വ തവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഹൈറൽ ലീ എന്ന് ദുആ ചെയ്യണം. ആത്മഹത്യ ചെയ്തവൻ അതേ രീതിയിൽ നരകത്തിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയും ആ പാഠത്തിന് ആദ്യം തന്നെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. മരണാസന്നയായ രോഗിയെ എങ്ങനെയാണ് കിടത്തേണ്ടത് അതൊക്കെ പറയുന്നുണ്ട്. പിന്നെ മയ്യത്ത് കുളിപ്പിക്കുന്നതിനെ പറ്റിയിട്ടും ഒക്കെ പാഠത്ത് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ നന്നായി മനസ്സിലാക്കുക. മയ്യത്തിന് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ നന്നായി മനസ്സിലാക്കി പാഠഭാഗങ്ങൾ നന്നായി മനസ്സിലാക്കുക. ഇത്രയാണ് ഈ ചോദ്യ പേപ്പറിൽ നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. അപ്പം എല്ലാവരും ഉപകാരപ്പെടുത്തുക. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് നിർബന്ധമായിട്ടും അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ലഭിച്ചതുപോലെ അവർക്ക് ലഭിക്കണമെന്നില്ല. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് അവർക്ക് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പം എന്തെങ്കിലും തെറ്റുകളൊക്കെ പറഞ്ഞത് കട്ട് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കൊന്ന് കമൻറ്റായിട്ടൊക്കെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.